ഹലോ ഗൈസ്, ഇവിടെ ഒരാൾക്കൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എന്ത് പറ്റി രമണ? ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. ഒരു ഈസ്റ്റർ സ്പെഷ്യൽ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്ത് ഞാൻ നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ സ്ഥിരം മറ്റേ ഫ്രോസൺ ചിക്കൻ കിട്ടുന്ന മറ്റേ ഫ്രീസറിനകത്തുനിന്ന് പോയി നേരെ എടുത്തോണ്ട് വന്നു. ഞാൻ നോക്കിയില്ല, പാക്കറ്റ് ഒന്നും നോക്കിയില്ല. എടുത്തോണ്ട് വന്ന് കല്ലുവിന് കൈ കൊടുത്തിട്ട് കല്ലു പറഞ്ഞു, കല്ലു ഒന്ന് ഇതൊന്ന് വാഷ് ചെയ്ത് വെക്കുന്ന വന്ന് കൊടുത്തു. അവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് തിരിച്ചോണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ചെന്താ അമ്മ എന്നെ പറ്റിച്ചതാണ് അല്ലേ, അമ്മ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ബീഫാണോ മേടിച്ചത്? വന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് വെണ്ടക്കാക്ഷരത്തിൽ കുഞ്ഞു കറിക്കട്ട് മാത്രം ഞാൻ നോക്കിയേയുള്ളൂ. ആ ബീഫ് എന്നുള്ള വേണ്ടി അത് ഞാൻ എന്തോ അവരുടെ യൂഷ്വലി അങ്ങനെയാ, അവിടെ തന്നെയാണ് ചിക്കൻ എഴുതി വെക്കുക. അപ്പൊ ഞാൻ അത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഞാൻ നേരെ പോയി ഇതങ്ങ് ഫ്രീസറിനകത്തുനിന്ന് എടുത്ത് ബില്ല് ചെയ്ത് പോന്നു. ഇപ്പൊതാ ഇതാണ് ഇതിന്റെ അവസ്ഥ, കഴുകാൻ വെച്ചിരിക്കുക. അപ്പൊ ഞാൻ എനിക്ക് ബീഫ് വെച്ച ഒരു പരിചയമില്ല, അമ്മ ഇവിടെ ഇല്ല, അമ്മയ്ക്കാണ് നന്നായിട്ട് ബീഫ് വെക്കാൻ അറിയാം. അപ്പൊ ഞാനിപ്പോ തീരുമാനിച്ചു എന്താ വെച്ചാൽ, ഞാൻ കല്ലും കൂടെ തീരുമാനിച്ചു ചിക്കൻ പെരട്ടാണ് ആയിരുന്നു എന്ന എന്റെ റെസിപ്പി. ചിക്കന്റെ പെരട്ട് വെച്ച് ഞങ്ങൾ ബീഫ് പെരട്ട് ഉണ്ടാക്കാൻ പോണു ഞങ്ങൾ. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പൊ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച ചിക്കൻ പെരട്ടിന് പകരം ബീഫ് പെരട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ പെരട്ടിന്റെ അതേ റെസിപ്പിയിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. അതിന് ഞാൻ ഇൻഗ്രീഡിയൻസും സാധനങ്ങളൊന്നും പറഞ്ഞ് ഞാൻ വെറുതെ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ എല്ലാ മസാലയും കൂടെ എണ്ണയിലിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യം തന്നെ മസാല എല്ലാം കൂടെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് ഇപ്പം ഏകദേശം 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 1/4 ടേബിൾ സ്പൂൺ ആണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാം. ലക്കിലി ഇവിടെ മീറ്റ് മസാല ഉണ്ടായിരുന്നു, ഞാൻ ചിക്കൻ മസാലയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്, പക്ഷേ അമ്മയുടെ കയ്യിൽ മീറ്റ് മസാല ഇരുന്നുകൊണ്ട് ഞാനൊരു 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ആടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് ആ മസാല എല്ലാം ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം എണ്ണയിൽ. മസാലയുടെ കളറൊക്കെ മാറി ഒരു നല്ല പച്ചമണമൊക്കെ മാറി ഒരു മൂത്ത ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്, നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം, കുറച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാനിപ്പം ഒരു 50 ഗ്രാമിൻ്റെ 2 പാക്കറ്റ്സാണ് വാങ്ങിച്ചത്. അതിൽ ഞാൻ കുറച്ച് പോപ്പിക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ബീഫ് ഏകദേശം ഒരു 1 കിലോയിൽ താഴെ, 1/4 കിലോ ബീഫ് ഉണ്ടാവും ഇത്. ഇതിനകത്തേക്ക് നമ്മളിനി ഇത് മാരിനേറ്റ് ചെയ്യണം. ആക്ച്വലി ചിക്കൻ പെരട്ടിൽ ഈ മസാല എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് ഒരു 1/2 മണിക്കൂർ വെക്കാറുണ്ട്. ഇത് 1/2 മണിക്കൂർ വെക്കുന്നില്ല, കാരണം ഞാൻ ഇത് കുക്കറിൽ വേവിക്കേണ്ടത് കൊണ്ട് നമുക്കൊരു 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ റോസ്റ്റ് ചെയ്ത മസാല, ആ റോസ്റ്റ് ചെയ്ത മസാല പകുതി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും പകുതി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കറിക്ക് ആവശ്യമുണ്ട്. ഒന്നെങ്കിലും നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള തന്നെ ചേർക്കാം ഇതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്, കാരണം ബീഫ് ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തത്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ബീഫ് കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ ഉള്ളി 6-7 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതെല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഇനി ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം, എന്നിട്ട് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ സ്വന്തം മുളകാണ്, കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പില. നമ്മുടെ മെയിൻ പ്രോസസ്സ് തുടങ്ങാൻ പോവാണ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് പതുക്കെ ഓയിൽ ഒഴിച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം,
ഞാനൊരു ഇത്തിരി ചെറിയ ജീരകം, സാദാ ജീരകം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചുമന്ന മുളക് ആഡ് ചെയ്യാം. തേങ്ങാക്കൊത്ത്, അത് ബീഫ് കറിയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തേങ്ങാക്കൊത്ത്. പേടിക്കുന്നുണ്ടോ? തന്നെ മാജിക് ആവൂല. പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനൊരു ഇല്ല, നമ്മൾ കാശ്മീരി ചില്ലി മാത്രമേ ചേർത്തിട്ടുള്ളൂ അല്ലാതെ, പിന്നെ ഈ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പം ഒരു നാല്, നമ്മുടെ ഇവിടുത്തെ പച്ചമുളകാണ് ഞാനൊരു നാലെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. പേസ്റ്റ് അല്ല, സോറി, ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തത് അരിഞ്ഞ് കുഞ്ഞായിട്ട് കുനുകുന കുനുകുന അരിഞ്ഞ ജിഞ്ചർ ഗാർലിക്. ചിക്കൻ പരിപ്പ് ഉണ്ടാക്കാൻ തുടങ്ങി, ബീഫ് പരിപ്പിലേക്ക് എത്തി. ഉണ്ടാവും മറന്നുകൂടാ. ഇതെല്ലാം ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് സോർട്ട് ചെയ്ത് ഒന്ന് ആ മൂത്ത ജീരകത്തിൻ്റെയൊക്കെ ഒന്ന് ഒരു പ്രോസസ് സ്പെല്ല് വന്ന് ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമുളക് ഒന്ന് മാറി വരുന്നു. നല്ല മണം വരുന്നുണ്ടോ കല്ലു? ഉണ്ട്, എല്ലു ആണല്ലോ. എൻ്റെ ക്യാമറാവും മണ്ണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള, ഞാനൊരു നാല് സവോള ആഡ് എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി അതൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നാല് സവോള എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ആഡ് ചെയ്ത് എടുക്കണം. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വരണം. ആ സമയം കൊണ്ട് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. യൂഷ്വലി ഇതിനകത്തേക്ക് ഇപ്പം ചിക്കൻ പെരട്ടാണെങ്കിൽ ഇതിനകത്തേക്ക് പിന്നെ ചിക്കൻ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണം. ഇത് നല്ല പറ്റി വരണം. പക്ഷേ ബീഫ് നമുക്ക് അത്ര വേവ് പോരാ, നല്ല വേവുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ്, നമ്മളിപ്പോൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടൊരു 10-15 മിനിറ്റ് കൂടുതലായി. അപ്പോൾ നമുക്ക് ഇനി അതെടുത്ത് വേവിച്ചെടുക്കാം. ഞാൻ അമ്മയെ കൊണ്ടൊരു പച്ചമുളക് എടുത്ത് മാറ്റി വെച്ചു. നമുക്ക് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച്, ഒരു ഇത്തിരി ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ബീഫിനകത്ത് വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് ഇവിടെ ഫാൻ വെച്ച് കൊടുത്തപ്പൊ ചൂടായിട്ട് വരെ സുഖിച്ച് കിടക്കണം. എനിക്ക് വെള്ളം ഒന്നും ഒഴിച്ചില്ല. അമ്മ പറഞ്ഞ പോലെ തന്നെ ഇതാ വെള്ളം നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ഇതൊട്ടും വെള്ളം ചേർക്കേണ്ടാത്ത കറി ആയതുകൊണ്ട് നമ്മൾ അഡീഷണൽ വെള്ളമൊന്നും ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ, ഇതിൽ നിന്ന് വന്ന വെള്ളത്തിൽ തന്നെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പോകും. ഒരു 4 വിസില് ചേർത്തിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ നേരത്തെ ഒരു കാര്യം ആഡ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം വേവിക്കുന്നതിന് മുമ്പായിട്ട് ഉപ്പും കൂടി ഇടാം. അങ്ങനെ അടച്ചു വെച്ചൊരു 4 വിസില് എടുത്ത് ഇനി തക്കാളി എല്ലാം ഓർഗാനിക്. ഇനി ഓർഗാനിക് ടൊമാറ്റോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ പകുതി എടുത്ത് വെച്ച മസാല അതുകൂടെ കുറച്ച് ഗരം മസാല കൂടെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ബീഫിൻ്റെ വിസില് പോയി അത് തുറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, അതിൽ നിറയെ ഓയിലും വന്നിട്ടുണ്ട്. നമുക്ക് അതിനി ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് നന്നായിട്ട് ഇതും വെന്ത് നല്ല കുഴഞ്ഞ് നല്ല
കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഓയിലോടുകൂടി തന്നെ നമുക്ക് ഒഴിക്കാം. ഇത് 4 വിസിൽ പോരായിരുന്നു എനിക്ക്, ഇതൊരു 7 വിസിലോളം കേട്ടിട്ടാണ് ഇത് വെന്തത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീഫാവുമ്പം എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഓയില് അതനുസരിച്ച് ചേർത്താൽ മതി. കാരണം ഇതിൻ്റെ നെയ്യ് ഇങ്ങനെ ഇത് വേവിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം ഒരുപാട് ഓയില് വേണ്ടാത്തവർക്ക് അതനുസരിച്ചൊന്ന് ആദ്യം ചേർത്ത് കൊടുക്കുന്ന ഓയിലൊക്കെ കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ഈ ഒരു പരുവത്തിന് വേണമെങ്കിലും നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ചൊരു ചെറിയ ഗ്രേവി റോസ്റ്റ് പരുവത്തിലെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വറ്റിയിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാം. എനിക്ക് ഡ്രൈ മതി. രണ്ട് എനിക്ക് എല്ലാ കറിക്കും നിറയെ കറിവേപ്പില്, കറിവേപ്പിലുള്ള ഇഷ്ടം. കറിവേപ്പിലല്ലേ, കറിവേപ്പില. അത് പ്രത്യേകിച്ചും ബീഫിന് നിറയെ കറിവേപ്പിലുള്ളതാണ് ടേസ്റ്റും. ഞാൻ കുറച്ചുകൂടെ കറിവേപ്പിലെടുക്കുന്നുണ്ട്. തേങ്ങ കൊത്താണ്. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനമാണ് ഈ ബീഫ് പെരട്ട്. നമ്മൾ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ബീഫ് പെരട്ട്, ബീഫ് പെരട്ട് തന്നെ ആയിട്ടുണ്ടോ? പക്ഷെ മണമൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് ഇതിനി സെർവ് ചെയ്യാം. സോ ഈസ്റ്റർ സ്പെഷ്യൽ ബീഫ് പെരട്ടി, ബീഫ് പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണെങ്കിൽ, ഒരു അബദ്ധം പറ്റി ബീഫ് ആയതാണെങ്കിൽ പോലും ടേസ്റ്റ് ചെയ്തിട്ട് ഒരു കഴിഞ്ഞിട്ടെടുക്കും. ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു. ശരിക്കും ഞാൻ ടേസ്റ്റ് ചെയ്തതാണ്, നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ട്, എളുപ്പമാണ്. എന്തായാലും ഈ ഒരു ഈസ്റ്റർ ദിനത്തിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഷെഫ് കിസ് ആണ് ഇത്. സോ അപ്പൊ എല്ലാരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഈസ്റ്റർ. ഹാപ്പി ഈസ്റ്റർ. ബൈ ബൈ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.